ലോകത്ത് തിരുവനന്തപുരം വിമാനത്താവളം പോലെ ഇത്രമാത്രം അവഗണന നേരിട്ട മറ്റൊരു വിമാനത്താവളം വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യത്തിൽ കഴിഞ്ഞ ഒരു മൂന്നാല് മാസം മുമ്പ് വരെ സംശയമായിരുന്നു. അത്രമാത്രം ചവിട്ടി താഴ്ത്തി ഇട്ടിരിക്കുകയായിരുന്നു നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തെ. പുതിയ സർവീസുകളില്ല, വരുന്ന സർവീസുകളെല്ലാം മറ്റ് സ്ഥലങ്ങളിലേക്ക് പോവുക, പിന്നെ കൃത്യസമയത്തിന് ഓടിക്കാതിരിക്കുക, പിന്നെ വിമാനങ്ങൾ അതിന് ചോദിക്കാനും പറയാനും അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് കൊടുക്കാൻ പോലും ആരുമില്ലാത്തൊരവസ്ഥ. തിരുവനന്തപുരം വിമാനത്താവളം എല്ലാവരും ഉപേക്ഷിക്കുന്ന തരത്തിൽ വരെ എത്തിക്കഴിഞ്ഞു. ആ സമയത്താണ് പൊടുന്നനവെ നമ്മുടെ സാക്ഷാൽ അദാനി എത്തിയത്. അദ്ദേഹം വിഴിഞ്ഞം തുറമുഖത്തിന് പുറമെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളവും കൂടി പാട്ടത്തിനെടുത്തു. എന്തോ ഒരു ബഹളമായിരുന്നു. അദാനിയെ ഓട്ടിക്കണം, അദാനി പാടില്ല, ഇവിടെ വിൽപ്പന നടക്കില്ല, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു ചാട്ടവും ബഹളമായിരുന്നു. എന്നാൽ ഈ പറയുന്ന നേതാക്കന്മാരാരെങ്കിലും ഒരു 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 ചെറുവിരൽ അനങ്ങിയിട്ടുണ്ടോ നമ്മുടെ വിമാനത്താവളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയോ? അല്ലെങ്കിൽ എത്രയോ ഗൾഫ് മലയാളികൾ ഇവിടുന്ന് പോകുന്നു, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇവിടുന്ന് യാത്ര പോകുന്നു, അവരെ സഹായിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു ചെറുവിരൽ അനക്കിയോ? എന്തിന് നമ്മുടെ വിമാനത്താവളത്തിലെ ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പ് അടച്ചിട്ട് അത് തുറപ്പിക്കാൻ പോലും ഒരു ശ്രമം ആരും നടത്തിയില്ല? എന്നിട്ടാണ് പിന്നെ പട്ടിയെപ്പോലെ ഇങ്ങനെ പിന്നെ മോങ്ങി നടന്നത്. ഇന്നിപ്പോൾ സ്ഥിതി ആകെ മാറി. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ അദാനി വന്നതോടുകൂടി ആഭ്യന്തര വിമാന സർവീസുകളുടെ എണ്ണം കുതിച്ചുയർന്നു, പിന്നെ അതുപോലെ അന്താരാഷ്ട്ര വിമാനങ്ങളുടെ സർവീസുകളുടെ എണ്ണവും കുതിച്ചുയർന്നു. ഇവിടെ പ്രതിവാര സർവീസ് 348 ആഭ്യന്തര സർവീസ്, അത് 540 ഉയരുകയാണ്. അതുപോലെ തന്നെ അന്താരാഷ്ട്ര വിമാന സർവീസ് 95 എന്നുള്ളത് 138 ഉയരുകയാണ്. പിന്നെ ആസ്ട്രേലിയയിൽ നിന്നും അതുപോലെ തന്നെ മറ്റ് പിന്നെ രാജ്യങ്ങളിൽ നിന്നും അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങളിലേക്കുള്ള കണക്ഷൻ സർവീസുകളും അദാനി ഏർപ്പെടുത്താൻ പോകുന്നു. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും കുറഞ്ഞ പിന്നെ യാത്രാക്കൂലി ഈടാക്കുന്ന ജെറ്റ് സൂര്യ എന്ന് പറയുന്ന ഒരു വിമാന കമ്പനിയും ഓസ്ട്രേലിയയിൽ നിന്ന് അദാനി ഇവിടെ കൊണ്ടുവരുന്നു. എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് നിന്ന് ലോകത്തെവിടെയും പോകാൻ പറ്റുന്ന തരത്തിൽ ഉള്ള സൗകര്യമാണ് നമുക്ക് ഒരുക്കുന്നത്. അത്രമാത്രം വികസനമാണ് നടക്കുന്നത്. അതിന് പുറമെ ബഹ്റിൻ, ദോഹ, പിന്നെ ഷാർജ, ദുബായ്, അബുദാബി, പിന്നെ സിംഗപ്പൂർ, ബാങ്കോക്ക്, മാലിദ്വീപ് എന്നീ സ്ഥലങ്ങളിലേക്കും നിരന്തരം വിമാന സർവീസുകൾ പിന്നെ വരാൻ പോകുന്നു. നമ്മുടെ രാജ്യത്തെ സ്ഥിതി നമുക്കറിയാം. നല്ലൊരു വിഭാഗം ആളുകൾ തൊഴിൽ തേടി വിദേശത്താണ്. ഈ ഗൾഫ് രാജ്യങ്ങളിലും സിംഗപ്പൂർ വഴി യൂറോപ്പിലേക്കും ആസ്ട്രേലിയയിലേക്കും പോകുന്നവരുമൊക്കെ നമ്മുടെ ആളുകൾ ഇപ്പോൾ നേരത്തെ അവർ അഭയം പ്രാപിച്ചിരുന്നത് കൊച്ചി വഴിയോ അല്ലെങ്കിൽ ചെന്നൈ വഴിയോ അല്ലെങ്കിൽ ബോംബെ വഴിയോ ആയിരുന്നു. അത് നാം തന്നെ വരുത്തി വെച്ച വിനയായിരുന്നു. പക്ഷേ അദാനി വരികയും നമ്മുടെ വിമാനത്താവളത്തിൻ്റെ വികസനം അദ്ദേഹം ഏറ്റെടുക്കുകയും ചെയ്തതോടുകൂടി ഇന്ന് കേരളത്തിൽ ഏറ്റവും ബിസിയായ വിമാനത്താവളമായി തിരുവനന്തപുരം മാറാൻ പോകുന്നു. ഇതിന് നമ്മളെ തിരുവനന്തപുരത്തുകാർ ഓരോരുത്തരും നമ്മൾ അഭിമാനിക്കണം. ഇതിനെതിരെ ശബ്ദമുയർത്തിയവരും ഇതിനെ തടയാൻ ശ്രമിച്ചവരും ആർക്ക് വേണ്ടിയാണ്, ഏത് ലോബിയുടെ കയ്യിൽ കിടന്നാണ് അവർ പ്രവർത്തിച്ചു എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട കാലം കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും വികസനത്തിൻ്റെ പേര് പറയുമ്പോഴെങ്കിലും ഇതുപോലുള്ള ഈ മുരട്ടിന്യായം പറഞ്ഞ് ഇത്തരം സംരംഭങ്ങൾ എതിർത്ത് നശിപ്പിക്കരുത് എന്ന് മാത്രമാണ് സാധാരണ ജനങ്ങൾക്ക് ഇവിടെ പറയാനുള്ളത്. ഈ കാര്യത്തിൽ ഈ സമയത്ത് നമ്മൾ ശശി തരൂരിൻ്റെ പേര് എടുത്ത് പറയാതെ വയ്യ. ഇവിടുത്തെ പ്രാദേശിക നേതാക്കൾ പലരും വിമാനത്താവളത്തിനെതിരായി, അദാനി എടുക്കുന്നതിനെതിരായി ശബ്ദമുയർത്തിയപ്പോൾ ഇവിടുത്തെ പാർലമെൻറ്റിൻ്റെ MP ശശി തരൂർ മാത്രമാണ് പിന്നെ അദാനിയോടൊപ്പം നിൽക്കുകയും തിരുവനന്തപുരം ജനങ്ങളുടെ ആശയ അഭിലാഷത്തോടൊപ്പം നിൽക്കുകയും ചെയ്തു. തിരുവനന്തപുരത്തെ ഓരോ ആളിനും ഈ വിമാനത്താവളം വികസിക്കാതിരിക്കുന്നതിൽ വലിയ ദുഃഖം ഉണ്ടായിരുന്നു. അത് ശശി തരൂർ മനസ്സിലാക്കുകയും അദ്ദേഹം ഇതിൻ്റെ നായകത്വം ഏറ്റെടുക്കുകയും അങ്ങനെ അദാനിക്ക് ഇത് ഏറ്റെടുക്കാനുള്ള എല്ലാ സഹായവും അദ്ദേഹം ചെയ്തു കൊടുക്കുകയും ചെയ്തു. നമുക്കെല്ലാം അറിയാം, അദാനി വന്നതോടുകൂടിയാണ് നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന് ഒരു നല്ല ഗതി വന്നത്. ഈ തിരുവനന്തപുരം വിമാനത്താവളവും കൂടി അദ്ദേഹം ഏറ്റെടുത്തോടുകൂടി നമ്മുടെ കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരം ലോക ഭൂപടത്തിൽ തന്നെ
കപ്പൽ ഗതാഗതത്തിലും വ്യോമ ഗതാഗതത്തിലും ഒരു പുതിയ കാൽവയ്പ് നേടിയിരിക്കുകയാണ്. ഇതിന് നമ്മൾ എക്കാലവും അദ്ദേഹത്തിനോട് നന്ദി പറഞ്ഞേ പാടുള്ളൂ. കൂടുതൽ കൂടുതൽ സഹായ സഹകരണങ്ങൾ അദാനി ഗ്രൂപ്പിന് നൽകുകയാണ് ദേശാഭിമാനമുള്ള ഓരോ തിരുവനന്തപുരത്തുകാരൻ്റെയും ചുമതല. കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.